മരത്തെ കേറിയാൽ മത്ത എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് കാണാം. ഈ പൈപ്പ് എപ്പോഴും ചരിച്ചായിരുന്നു, അത് പ്ലാസ്റ്റിക്കിന്റെ വാങ്ങിക്കുന്ന ഏറ്റവും നല്ലത്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ പരിചയപ്പെടുത്താൻ നാലാമത്തെ വീഡിയോ ആണിത്. ഇപ്പൊ നമ്മുടെ ഒന്നാമത്തെ വീഡിയോയില് നമ്മൾ എങ്ങനെയാണ് പാവലിനെ പടവൃത്തിലേക്ക് നടേണ്ടത് നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പം ഏകദേശം വളർന്ന് 2 അടി ഉയരം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം പടത്താനുള്ള സമയമായി അല്ലെ അങ്ങളെ? തീർച്ചയായും പടത്താനുള്ള സമയമായി. അപ്പം എങ്ങനെയാണ് അത് പടത്തുന്നത്, അതേപോലെ പടത്താനായിട്ടുള്ള ഇതേപോലെ പന്തൽ എങ്ങനെയാണ് നമ്മള് ക്രമീകരിക്കുന്നത് അല്ലെ ഉണ്ടാക്കുന്നത്, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ ആ വീഡിയോയിലേക്ക് പോകാം. ഒരു മാസം കൊണ്ട് ഏതാണ്ട് 2 അടി ഉയരം വരെയും കണ്ടില്ലേ. നമ്മൾ ഇങ്ങോട്ടാണ് പന്തലിടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ പുല്ലുകൾക്കൊന്നും കുഴപ്പമില്ല, അതിന്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് വണ്ടി ഓടിച്ച് ഈ പുല്ല് വെട്ടുകയും ചെയ്യാം. പി വി സി പൈപ്പുകളാണ് ഈ പന്തലിന്റെ ബേസായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു മെറ്റൽ റോഡ് കൊണ്ട് 2-3 അടി താഴ്ചയിലേക്ക് ഒരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം ആ ഹോളിലേക്ക് ഈ പി വി സി പൈപ്പിനെ അടിച്ചിറക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇത് ഒരിക്കൽ നിങ്ങൾ റിമൂവ് ചെയ്യുന്നില്ല? ചെയ്യുന്നില്ല. വേണ്ടാന്നുള്ള സമയത്ത് നമ്മളൊരു പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് അടച്ചു വെച്ചേക്കുന്നു. ഇങ്ങനെ ക്രമീകരിച്ച പി വി സി പൈപ്പിന്റെ ബേസുകളിലേക്ക് മെറ്റൽ പൈപ്പുകളെ ഇറക്കിയാണ് പന്തലിന്റെ തൂണുകൾ ക്രമീകരിക്കുന്നത്. ഇതേപോലുള്ള ചെറിയ കണക്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് പന്തലിന്റെ നീളവും വീതിയുമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ്. നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ത്രെഡിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. കൈകൊണ്ട് ഒന്ന് തിരിച്ചാൽ തന്നെ സംഗതി റെഡി. അപ്പൊ നമ്മള് ആ ഒരു സ്ഥലം തൊട്ട് ഏകദേശം ഇവിടെ വരെയുള്ള സ്ഥലത്താണ് നമ്മൾ ഈ പടരുന്ന സാധനങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം നമുക്ക് പന്തൽ ക്രിയേറ്റ് ചെയ്താൽ മതി. അപ്പൊ നമ്മളെ നേരത്തെ കാണിച്ച അതേ രീതിയിൽ ഇവിടെ ഏകദേശം പന്തൽ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ നമുക്ക് ആ വെള്ള പൈപ്പ് ഉണ്ട്, ആ പൈപ്പിലേക്ക് നമ്മൾ ഇറക്കി വെച്ചിരിക്കുന്നു. അതേപോലെ ഇതേപോലെ ജോയിന്റ് വെച്ച സൈഡിലും അവരെ പൈപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പൈപ്പ് എപ്പോഴും ചരിച്ചായിരുന്നു, അതായത് പടർന്നു വരുന്ന ഒരു സാധനമായതുകൊണ്ട് ചരിവ് നമ്മൾ കൊടുക്കണം. ചരിവ് അപ്പൊ എങ്ങോട്ട്? അപ്പം നമ്മള് ഈ എങ്ങോട്ടാണ് പടർത്താൻ ഉദ്ദേശിക്കുന്നത്, സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്കാണ് കൊടുക്കുന്നത്. നേരിട്ട് സൂര്യരശ്മി ലഭിക്കുന്ന ഭാഗത്തേക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ നട്ടിരിക്കുന്ന ആ പാവലായാലും പടവലമായാലും കോവലായാലും അതിൻ്റെ നട്ടിരിക്കുന്ന ഭാഗം എപ്പോഴും 5 അടി ഉയരത്തിൽ അല്ലെ 6 അടി ഹൈറ്റേ കാണത്തുള്ളൂ. മറുഭാഗത്ത് നമ്മൾ ഒരു 7 അടി ഹൈറ്റേലും കാണാം അല്ലെ 6 അടിയിലും കാണാം, കണ്ടില്ലേ? അത് ചരിഞ്ഞ് പടരാൻ വേണ്ടി. അപ്പം എനിക്ക് തോന്നുന്നു അതായത് ഇങ്ങനല്ലേ, അതായത് ഇവിടെ താഴ്ന്നിട്ട് മുകളിലേക്ക് വന്നിരിക്കുന്നു അല്ലേ. അപ്പൊ നമുക്ക് ചെടികൾക്ക് അവിടുന്ന് പടർന്ന് കയറാൻ എളുപ്പത്തിന് അവിടുന്ന് കയറി മുകളിലേക്ക് പടരാ ഒരു ടെക്നിക്കാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ പന്തൽ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത് നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി ചെടികളെ ഇതിലേക്ക് എങ്ങനെ പടത്താമെന്ന് നമുക്ക് നോക്കാം. ഈ നട്ടിരിക്കുന്ന പാവലിന്റെ മറുഭാഗത്താണ് നമ്മള് ഒരു ചരട് നീളത്തിൽ കെട്ടിയിരിക്കുന്നത്. അവിടെ ഒരു കമ്പ് അടിച്ചിട്ട് അങ്ങേയറ്റത്ത് ഒരു കമ്പ് അടിച്ചേച്ച് അതിൽ പ്ലാസ്റ്റിക് കവറ് ഒരു വയർ കെട്ടിയിരിക്കുക. ചെടിയുടെ പുറകിൽ കെട്ടിയിരിക്കുന്ന ചരടിൽ നിന്ന് സമാന്തരമായി മറ്റു ചരടുകൾ പന്തലിലേക്ക് കെട്ടി അതിലൂടെയാണ് ഈ ചെടികൾ പടത്തേണ്ടത്. 2 കെട്ടുണ്ട് നമുക്ക്, താഴ്ഭാഗത്ത് ഒരു കെട്ടുണ്ട് ഇവിടെ, അതേപോലെ തന്നെ മുകളിലേക്ക് വരുമ്പം ഒരു കെട്ടുണ്ട്. അപ്പം നമ്മൾ അതിലൊന്ന് താഴെ നിന്ന് കെട്ടി ഇതിലൊന്ന് അടക്കി നേരെ പന്തലിന്റെ മുകളിൽ. എപ്പോഴും ഈ ഉയരത്തിലേക്ക് പോകാനാണ് ചെടികൾ ഇഷ്ടപ്പെടുന്നത്. അതനുസരിച്ച് അതിന് താങ്ങുചെടി ആയതുകൊണ്ട് ചാര കൊടുക്കുന്നതാണ് ഇത് ഏറ്റവും നല്ലത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇങ്ങനെ കയറ് കെട്ടുന്നത് കൊണ്ട് ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഒരു പാവലിൽ നിന്ന് എനിക്ക് തോന്നുന്നു 1, 2, 3, 4, 5, 6 ഏകദേശം 6 വള്ളികൾ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അത്രയും വിസ്താരത്തിൽ നമുക്ക് അതിനെ പടർത്താനുള്ള കാര്യം നമുക്കുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ ഇത് കെട്ടുന്നതിനിടയ്ക്ക് ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. താങ്കൾ പറഞ്ഞത് നമുക്ക് അതിന്റെ പുറകിൽ, കാരണം നമുക്ക് വെണ്ട കൃഷിയൊക്കെ ഉള്ളത് അതിന്റെ പുറകിൽ, അപ്പൊ നമുക്ക് ഫലം അതിനെ എടുക്കാനായിട്ട് ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ അങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ അക്സസബിലിറ്റി. അടുത്തതായിട്ട് പന്തലിന്റെ മുകൾ ഭാഗം എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ നമ്മള് ഇങ്ങോട്ടുള്ള ഒരു സൈഡിലേക്കുള്ള ഇഴകൾ നമ്മൾ കെട്ടി, ഇപ്പൊ അതിന് കുറുകെയുള്ളത് നമ്മൾ കെട്ടുകയാണ്.
അങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്രമാത്രം സപ്പോർട്ട് വേണോ അല്ലെ നിങ്ങളെ അത്രമാത്രം ഇത് ഇങ്ങനെ കണ്ണമായിട്ട് വരുന്നു. ഈ വല വാങ്ങിക്കാൻ കിട്ടും, ഇങ്ങനെ കെട്ടേണ്ട ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു വല മേടിക്കാൻ കിട്ടും. ആ വല മേടിച്ചെങ്കിൽ വിരിച്ചാലും മതി, വിരിച്ചാലും മതി. അതിന്റെ ഇടയ്ക്കോട്ട് ഈ രണ്ടോ മൂന്നോ ഈ ചെറിയ സപ്പോർട്ട് കൊടുത്താൽ മതി. പന്തൽ കെട്ടാൻ ഉപയോഗിക്കുന്ന ചരടിന്റെ ചെറിയൊരു സെറ്റപ്പാണിത്. നിലത്ത് വീണ് കിടന്നാൽ ഇത് ഉരുണ്ടങ്ങ് പോകത്തില്ല. അത് മാത്രമല്ല, മഴ പെയ്തു വെള്ളം നനഞ്ഞു നനയത്തില്ല ആവശ്യമില്ല. രണ്ടോ ശരി ഡബ്ബെടുത്തിട്ട് അതിന് ചെറിയൊരു നമുക്ക് ഇവിടെ വരുന്ന സീരിയൽ വരുന്ന ആ പാത്രം വേസ്റ്റ് ആയി കഴിഞ്ഞപ്പം അതിനകത്തേക്ക് ഇത് റോൾ ഇറക്കി വെച്ചിരിക്കുന്നു. അതിനൊരു കിടത്തേ ഇട്ടിരിക്കും. എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിനെ കട്ട് ചെയ്തല്ലേ. അതെ, അപ്പം ചെയ്തിട്ടാണ് വലിയ റോളിനെ ഇറക്കി വെച്ചത്. അപ്പം ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിനെ അങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ലിഡ് ടോപ്പ് മാറ്റിയിട്ട് ചരടിറക്കി എന്നിട്ട് ഇവിടെ ഒരു ഹോൾ ഇട്ടു എന്നിട്ട് വീടിന് ടേപ്പ് ഒട്ടിച്ചു. ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. മരത്തെ കയറുന്ന മത്തയ, ഇതിന് നമുക്കൊന്ന് നോക്കാം. മരത്തെ കയറിയാൽ മത്ത എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് കാണാം. മരത്തേലേക്ക് ഞാൻ കയറ്റുകയാണ്. സാധാരണ അല്ല, ഇതൊരു പുതിയ വെറൈറ്റി ആണ് അവങ്ങള് ട്രൈ ചെയ്യുന്നത്. ഒരിക്കലും അല്ല, ഇത് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന മത്തങ്ങാണ്. സാധാരണ നമ്മുടെ നിലത്തൂടെ നിലത്തൂടെ വിടുന്നതിനേക്കാൾ വേഗത്തിൽ ഉണ്ടാകും മത്തനെ. അപ്പൊ അതൊരു ഒരു പുതിയ ട്രിക്കാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നമ്മള് മത്തനെ പന്തലെ കയറ്റാറില്ല അല്ലേ. നിലത്തൂടെ മാത്രമേ നിലത്തൂടെ വിട്ടാറുള്ള ദോഷം ഭൂമിയിൽ അതിന്റെ ഓരോ മുട്ടിനും എന്ന് വെച്ചാൽ ഓരോ ഇങ്ങനെ ഇല വരുന്ന അമ്പുകുളങ്ങൾ വരുന്ന ആ ഭാഗത്ത് മണ്ണുമായിട്ട് ചേർന്ന് അവിടെ വേര് കിളിക്കും. എന്നിട്ട് അത് ആർത്ത് ദേശം മുഴുവൻ പടർന്നു പിടിക്കും. എന്നാൽ ഇതാണെങ്കിൽ അങ്ങനെ വരത്തില്ല. ഇതിപ്പോ ഞാൻ ചെടിച്ചട്ടിയിലെ മൂട് നിങ്ങൾക്ക് കണ്ടാണറിയാം, ചട്ടിക്കകത്താണ് നമ്മുടെ നിലത്ത് പോലും വെച്ചിരിക്കുന്നത്. ഒരെണ്ണം ഞാൻ നിലത്തൂടെ വിടാനായിട്ട് ഒന്നിനാ വിട്ടിരിക്കുന്നു, ബാക്കി നമുക്കൊന്ന് പരീക്ഷിക്കാം. ഒരു പരീക്ഷണം, പരീക്ഷണമാണ്. ഇതിൽ മത്തങ്ങ ഉണ്ടാകുമോ എന്ന് നമുക്ക് ഒരു പരീക്ഷണം. അപ്പൊ ഇതാണ് ഏകദേശം ഒന്നുകൂടെ നമുക്കൊന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ പാവലും കാര്യങ്ങളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. അവിടുന്ന് നമ്മള് ഒരു ചെറിയ കയറ് നമ്മൾ താഴെ കെട്ടിയിട്ടുണ്ട്. അതേപോലെ ഇടയ്ക്കും ഒരു ചെറിയ കയറ് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് താഴെ നിന്ന് നമ്മൾ എവിടെയാണോ പാവലിനേക്ക് നട്ടിരിക്കുന്നത് അവിടെ നിന്ന് ചെറിയ കയറുകൾ ഉപയോഗിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുവന്ന് ഈ പൈപ്പിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഇങ്ങേ അറ്റത്ത് ഇവിടെ ഒരു പൈപ്പുണ്ട്, അതിലേക്ക് അവിടുന്ന് ഡയറക്റ്റ് ഒരു സെറ്റ് വള്ളി ഇങ്ങോട്ട് കണക്റ്റ് ആവുന്നു. അതേപോലെ അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ഇഴകളായിട്ട് ഇങ്ങോട്ടേക്കും വരുന്നു. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ഹോളുകൾ നമ്മൾ നേരത്തെ ഇട്ട ഹോളാണ്. ആ ഹോളിൽ ചെറിയ കമ്പികൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനെ ചെറിയ ടീ പോലത്തെ ജോയിൻ്റ് കൊടുത്തിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കമ്പികളാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഹോം ഡിപ്പോയിൽ ലോബ്സിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പ്ലാസ്റ്റിക് ആണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ സൗകര്യത്തിന് അത് ക്രമീകരിക്കുക. നമ്മുടെ ഈ ഒരു മരംകേറി മത്തൻ നമ്മളെ പറ്റിക്കില്ല എന്ന് വിചാരിക്കുന്നു. അതുപോലെ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് പന്തലിടേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്നും കരുതുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത എക്സൈറ്റിംഗ് വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.